ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ആമീസ് കിച്ചൺ ട്രിക്സ്. ഞാനിന്നിവിടെ ഒരു ക്രീമുകളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഏത് ക്രീമാണ് ബെസ്റ്റ്, ഏത് ക്രീമാണ് ടേസ്റ്റ് കൂടുതൽ, ഏത് ക്രീമാണ് പെട്ടെന്ന് വിപ്പ് ചെയ്ത് കിട്ടുക. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിട്ട് നമ്മൾ ഇന്നൊരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ക്രീമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നോൺ ഡയറി വിപ്പിംഗ് ക്രീമും ഡയറി വിപ്പിംഗ് ക്രീമും. നോൺ ഡയറി വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതറിയാം, അതൊരു പാലുൽപ്പന്നമല്ല. ഡയറി വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ നമുക്കതറിയാം, അതിൽ പാലുൽപ്പന്നമാണ്, അതൊരു പാലിൻ്റെ കണ്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഡയറി വിപ്പിംഗ് ക്രീം നമ്മൾ ഒരിക്കലും കേക്കിന് അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാൻ ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യാറില്ല. കൂടുതലും നമ്മൾ ഐസ്ക്രീംസ്, പുഡിങ്ങുകൾ അതുപോലെ തന്നെ സലാഡുകൾ അതൊക്കെ ഉണ്ടാക്കാനാണ് നമ്മൾ ഡയറി വിപ്പിംഗ് ക്രീം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ നോൺ ഡയറി വിപ്പിംഗ് ക്രീമാണ് നമ്മൾ കേക്കിന് അധികമായിട്ട് എടുക്കാറ്. അപ്പോൾ ഈ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് മനസ്സിലാവുമെന്ന് ആക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ മേടിക്കുന്ന ബോക്സുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ടാവും നോൺ ഡയറി ആണോ ഡയറി ആണോ എന്നുള്ളതൊക്കെ. പിന്നെ ഇനി നോൺ ഡയറി വിപ്പിംഗ് ക്രീമിൽ ഏതാണ് ബെസ്റ്റ് വിപ്പിംഗ് ക്രീം, അല്ലെങ്കിൽ ഏതാണ് ടേസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ സ്റ്റിഫാവാൻ എപ്പോഴും തുടക്കക്കാർക്ക്, എപ്പോഴും കേക്ക് ഉണ്ടാക്കി തുടങ്ങുന്നവർക്ക് ക്രീം സ്റ്റിഫാക്കിയെടുക്കൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ക്രീം തന്നെയാണ് ഫിയോണ ക്രീം. നമുക്ക് പെട്ടെന്ന് അങ്ങ് സ്റ്റിഫാക്കി അങ്ങ് വിപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ അതിനൊരിത്തിരി മധുരം കുറവായിരിക്കും മറ്റുള്ള ക്രീമിനൊക്കെ അപേക്ഷിച്ച്. അപ്പോൾ അതിൽ പൊടിച്ച പഞ്ചസാരയോ ഐസിങ് ഷുഗറോ നമ്മൾ ഒരു കപ്പിന് 2 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് നമുക്കങ്ങ് കിട്ടുള്ളൂ ശരിക്കും. പിന്നെ അടുത്തതാണ് വിവോൻ്റെ വിപ്പിംഗ് ക്രീം. നമുക്ക് നല്ല വിപ്പിംഗ് ക്രീമാണ്. അത് തന്നെ 2-3 ടൈപ്പിൽ അവൈലബിൾ ആണ്. വിവോ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 ടൈപ്പിൽ വിവോൻ്റെ വിപ്പിംഗ് ക്രീം അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല വിപ്പിംഗ് ക്രീം നോക്കിയിട്ട് നമ്മൾ ഒരു റോസ് കളറിലുള്ള വിപ്പിംഗ് ക്രീം നോക്കിയിട്ട് തന്നെ മേടിക്കണം. മറ്റേ സെക്കൻഡൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വിപ്പായി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഒരു വയലറ്റ് കളറായിരിക്കും കേട്ടോ അതിനൊക്കെ. പിന്നെ വരുന്നതാണ് നമ്മുടെ റിച്ച് ഗോൾഡ്. അത് നമ്മൾക്ക് ഒന്നും പറയാനില്ല, അതിൻ്റെ പേര് പോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും റിച്ച് തന്നെയാണ് കേട്ടോ. സൂപ്പർ വിപ്പിംഗ് ക്രീമാണ്. അതുപോലെ തന്നെ അതിന് താരതമ്യേന എല്ലാ ക്രീമിനേലും ഒരിത്തിരി പൈസ കൂടുതലാണ്. പൈസ കൂടുതലായാലും നമ്മളെ ക്രീം സോഫ്റ്റും നല്ല ടേസ്റ്റുള്ള ക്രീമായിരിക്കും. പക്ഷേ ഫിയോണയുടെ അത്ര അങ്ങ് വിപ്പാക്കി നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. റിച്ച് ഗോൾഡിൽ ക്രീമിൽ നമ്മൾ ഐസും ഷുഗറോ പൊടിച്ച പഞ്ചസാരയോ ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ക്രീം അത്രയും റിച്ച് ടേസ്റ്റ് തന്നെയുള്ള ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ക്രീമുകളെ പറ്റി ഒരു ഐഡിയ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇതിൽ നമുക്ക് വിവോൻ്റെ വിപ്പിംഗ് ക്രീം വരുന്നത് 1100 ഗ്രാമാണ്. എന്നുവെച്ചാൽ 1 കിലോ 100 ഗ്രാം ഉണ്ടായിരിക്കും. ബാക്കിയുള്ള 2 ഫിയോണയുടെ 1 kg വിപ്പിംഗ് ക്രീമും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ റിച്ച് ഗോൾഡിൻ്റെ 1/2 kg, 1 kg, 2 kg അങ്ങനെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കണവർക്ക് ഒരു 1/2 kg റിച്ച് ഗോൾഡൊക്കെ മേടിച്ച് നമുക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ വിപ്പിംഗ് ക്രീമുകളെ പറ്റിയിട്ട് എല്ലാവർക്കും ഒരു ധാരണയായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനബിൾ ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും എപ്പോഴത്തെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണും വരെ ബായ്.